ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു സേമിയ കേസരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ സേമിയ കേസരി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് പിന്നെ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് കാണാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തൊട്ടടുത്തൊരു ബെല്ലിലേക്കും കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും മിസ്സാവാതെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് താമസിയാതെ തന്നെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഈ സേമിയ കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് പിന്നെ ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര, പിന്നെ കേഷ്യനട്ട്, പിന്നെ കിസ്മസ്, പിന്നെ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഏലക്കാപ്പൊടി. ഈ സേമിയയുടെ പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത സേമിയ അല്ലാതെ ഏത് സേമിയ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇത് ഞാനെടുത്ത തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് ഏത് പാൽ വേണമെങ്കിൽ പശു പാലൊക്കെ എടുക്കാം. അപ്പം ഞാൻ ഈ സേമിയ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് വലിയ സേമിയ ഒന്ന് പിന്നെ ചെറുതാക്കി ഒന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ സേമിയ ഒന്നെല്ലാം ഒന്ന് കൈക്കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് ചെറുതാക്കി എടുക്കുകയാണ്. ഇതെല്ലാം നല്ലൊന്ന് ചെറുതാക്കി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വറുക്കുക. നമുക്ക് പിന്നെ വറുത്ത ചെറിയ സേമിയ വാങ്ങാൻ കിട്ടും, അതായാലും ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അന്ന് ഇതിങ്ങനെ വലിയ സേമിയ ആയതുകൊണ്ടാണ് ഇത് നല്ലോണം ചെറുതാക്കി പിന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ചെറുതാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കൈക്കൊണ്ട് ഇങ്ങനെ പിന്നെ പൊടിച്ചാൽ തന്നെ നല്ല ചെറുതാക്കി ചെറുതായി വരും. ഇനി നമുക്ക് ഞാൻ നല്ലൊന്ന് വറുത്തെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു പാൻ പിന്നെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നല്ലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ വറുത്ത സേമിയ എടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്ന് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഇത് വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് നല്ലൊന്ന് വറുക്കേണ്ട ആവശ്യമുണ്ട്. ആ, അപ്പോൾ ഇത് ഒരുവിധ വറവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്ന് പിന്നെ ഒരു വേറെ മാറ്റിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഒന്ന് വറവായിട്ടുണ്ട്, ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ അതിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് പിന്നെ മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കിസ്മസോ ഇഞ്ചിയൊക്കെ ഒന്ന് ഇട്ടിട്ട് വറുത്ത് കോരാം. പിന്നെ കേശനിട്ടിട്ടെടുത്ത് പിന്നെ ഞാൻ ഈ മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. നല്ലതൊന്ന് വറുത്തിട്ട് നമുക്കൊന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. ഈ കേശനിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ പിന്നെ ഇതിൽ നിന്ന് മാറ്റാം. ഇത് പാകമായിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് ഇതിൽ നിന്ന് കോരിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ആ ചെറിയ ഉള്ളി അരിഞ്ഞത് ആ പിന്നെ നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലൊന്ന് മൂപ്പിച്ചിട്ടൊരു ഗോൾഡൻ കളറാണ് വരെ ഒന്ന് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. റവ കേസരി, സോറി, സേമിയ കേസരി പിന്നെ എങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരം 4 മണി ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ ഈ പിന്നെ ചെറിയ ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അവൻ്റെ മധുരത്തിന് ആവശ്യമുള്ളത് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാൽ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച സേമിയ ഇട്ട് കൊടുക്കാം. ഞാൻ വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നല്ല ഒന്ന് ഇളക്കിയിട്ട് നല്ലതൊന്ന് നല്ല വേവിച്ചെടുക്കാം. ഏലക്കായപ്പൊടി പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുത്ത്, ഇലക്കായപ്പൊടി ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചതാണ്, അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലെ പാലൊക്കെ ഇതിൽ വറ്റി വന്നിട്ടുണ്ട്. നല്ലൊന്ന് ഇളക്കിയിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കാം. പാകത്തിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ലൊന്ന് പാല് അംശങ്ങളൊക്കെ ഒന്ന് വറ്റി പോകാൻ വേണ്ടിയാണ് ഒന്നും കൂടി ഇളക്കി വെക്കണേ. അപ്പോൾ സേമിയ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഒന്ന് ഇതിലെ പാലൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി നല്ല ഒന്നിനു ശേഷം നമുക്കിത് പിന്നെ വേറെ ചൂടോട് കൂടി തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഒരു തളിക എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അത് മാറ്റണം, നല്ല ചൂടോട് കൂടി മാറ്റണം. ചൂടാറണം മുമ്പായിട്ട് തന്നെ മാറ്റണം. എന്നാൽ നമുക്ക് നമ്മളെ പിന്നെ വിചാരിക്കുന്ന ഷേപ്പിലൊക്കെ അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് തളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് നല്ലൊന്ന് പരത്തി ഒരേ ഷേപ്പിലാക്കിയിട്ട് വെച്ചെടുക്കാം. നല്ല ചൂടാറിയതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ചൂടാറിന് മുന്നേ കട്ട് ചെയ്താൽ ഷേപ്പിലൊന്നും കിട്ടൂല. നമ്മൾ വറുത്ത് വെച്ച അണ്ടിയും കിസ്മസൊക്കെ ഇതിനെ മേലിട്ട് കൊടുക്കുകയാണ്. പിന്നെ മേലെ ഡെക്കറേഷന് വേണ്ടി നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം, പിന്നെ ബദാം പിസ്ത ഒക്കെ ക്രഷ് ചെയ്തിട്ടൊക്കെ ഡെക്കറേഷന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതുണ്ടാക്കാനായിട്ട് ഈസിയാണ്. ഞാൻ പിന്നെ ഇത് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഇത് ഞാനൊരു ഭംഗിക്ക് വേണ്ടി എൻ്റെ അടുത്തുണ്ടായപ്പോൾ ഒന്നിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഡ്യൂട്ടി ഫ്രൂട്ടിയാണ്, ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇത് ഇട്ടണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ല. നമ്മുടെ അടുത്ത് എന്തുണ്ടെങ്കിലും ഇങ്ങനെ ഭംഗിക്ക് വേണ്ടി ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ സേമിയ കേസരി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ കേസരി. അപ്പോൾ ഇത് പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലിലേക്ക് കാണും, അതൊന്ന് പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് ഇനി പിന്നെ വേറെ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Someone new, baby, but you